Good morning, dear students. Welcome back to another class on 20th century Malayalam literature in translation. So I hope you have enjoyed all these videos which I have posted beforehand. So this particular video brings us to the sixth short story I am teaching to you using this platform, which is a blessing in disguise, because this way we can finish our portions as soon as possible. And I'm also saving these classes for the future in my YouTube channel. So you can come back and visit anytime you feel like. And it's not just for you, your benefit. I'm doing it for your juniors too when they come along. Anyway, on that positive note, let us start today's class. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലളിതാംബിക അന്തർജനത്തിൻ്റെ ഒരു സ്റ്റോറിയാണ്. ദി സ്റ്റോറി ഈസ് കോൾഡ് വുഡൻ ക്രേഡിൾസ്. ഓക്കെ, അപ്പോൾ ഇനി ലളിതാംബിക അന്തർജനത്തിനെ പറ്റി കുറച്ച് പറയുവാണെങ്കിൽ, ഷി വാസ് എ വെരി സ്ട്രോങ് ഫീമെയിൽ വോയിസ് ഇൻ മലയാളം ലിറ്ററേച്ചർ. എസ്പെഷ്യലി വി ഗോട്ട് an inside view of the life of Nambudiri women, the life which was filled with patriarchy and, you know, exploitative customs and practices. And always we learned about their plight, their story through men. So we get an inside view through her stories. So ലളിതാംബിക അന്തർജനം അഗൈൻ എങ്ങനെയാണ് ഇവർ എഴുത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ, ഷി വാസ് വെരി മച്ച് ഇൻഫ്ലുവൻസ്ഡ് ബൈ മഹാത്മാഗാന്ധി. ആൻഡ് ഓൾസോ ഷി വാസ് ക്വൈറ്റ് എഡ്യൂക്കേറ്റഡ്. വെൻ വിമൻ കുഡ് നോട്ട് ഗോ ടു ദ സ്കൂൾസ്, ഷി വാസ് ബിക്കോസ് ഷി വാസ് ഫ്രം എൻ അഫ്ലുവൻറ്റ് ഫാമിലി ഇൻ കൊല്ലം, ദർ വർ പ്രൈവറ്റ് ട്യൂട്ടേഴ്സ് ഹു കെയിം ടു ഹർ ഹൗസ് ആൻഡ് ഗേവ് ഹർ എഡ്യൂക്കേഷൻ. സോ she was influenced by Mahatma Gandhi at a very young age, especially the freedom struggle. So he started writing about him. Pa aadyamayittu pulli ezhudiyathu thanne Mahatma Gandhiye kurichu aanu. Abhinava Partha Sarathi ennu parnoru work ezhudittund. It's a write up about Mahatma Gandhi. After that she wrote a play, and then she tried writing some poetry collections, short story, but it is majorly as a fiction writer that we know of her. Kana fiction lana pulligarude kai sherikum enna telinjathu ennu venam namukku paraya. We know many stories, novels written by her, especially Agni Sakshi, which was made into a movie and wonderfully portrayed by a group of actors. So again, as I told before, we can have an inside view through her works, inside view of the plight of Nambudiri women, inside these illams. And let's see, this particular story is also Wooden Cradles and one story. We can get an inside view of the domestic life of a Nambudiri household. What happens in the household? What are the characters? Who are the characters and people who go about with their life inside the comforts of a Nambudiri household? So let's read this story. It's a wonderful story, wonderfully written, emotionally written story. There are times when you can smile heartily, and then there are other times when you feel a pain in your heart towards the protagonist. So let us read the story, Wooden Cradles. Okay. These are events that took place a long time ago, events that go as far as the memory of a 30-year-old woman can take her. You all know how much a little child between the ages of 3 and 9, especially a little girl, delights in listening to someone telling old legends. And if she has an old woman servant at her command, her happiness is complete. She asks 1,000 questions and must be given reasons for everything that happens. Whom does the kitchen cat call out to when it mews all the time? What are the cat and dog at each other's throats? Is it because they are brothers? When the mother sparrow goes out from the nest every morning in search of food, aren't the baby sparrows afraid to be by themselves?
Doesn't the sky mother get furious when her children overturn her box of vermilion every day, morning and evening? And so they sprout endlessly, the young tendrils of curiosity. Okay, അപ്പോൾ ഒരു ജനറലായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് ഈ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. സോ ദിസ് ജനറൽ തിങ് ഇസ് അബൌട്ട് എ ജനറൽ വണ്ടറിങ് അബൌട്ട് ചിൽഡ്രൻ ഇൻ ജനറൽ. ചിൽഡ്രൻ ആർ വെരി ക്യൂരിയസ്, ദേ ആസ്ക് എ തൗസൻഡ് ക്വസ്റ്റ്യൻസ് ടു യു. ആൻഡ് അഗൈൻ ഷീ സേസ് ദറ്റ് ഇവിടെ ഈ സ്റ്റോറിയിൽ പറയാൻ പോകുന്ന ഇവൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ദീസ് ഹാപ്പൻഡ് മെനി ഇയേഴ്സ് ബാക്ക്. ആൻഡ് I am a 30-year-old woman when I am writing this story. Appo who is this I? Madhe Lalithambika Andarjanam thanne aanannu namukku thalkala dhairikkam. Okay, or the voice of the author or any other persona. Appo ivarku idu ezhuthumbodhekku 30 vayassundu. And she is talking at first about children between the ages of 3 and 9. 3-num 9-num vayassu idakku prayamulla കൊച്ചുകുട്ടികൾ, എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് പഴയ കഥകളൊക്കെ കേൾക്കാൻ, ഓൾഡ് ലെജൻഡ്സ് ഒക്കെ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. എസ്പെഷ്യലി ആ കുട്ടികളെ സെർവ് ചെയ്യാൻ വേണ്ടി ഒരു ഓൾഡ് മെയ്ഡ് സെർവൻറ്റും കൂടെ ഉണ്ടെങ്കിൽ, ഒരു പ്രായമായ ഒരു സ്ത്രീ അവരെ നോക്കാനുണ്ടെങ്കിൽ അവരെ ദേ വിൽ ബോംബാർഡ് ദം വിത്ത് ക്വസ്റ്റ്യൻസ്. ഇഷ്ടംപോലെ വീട്ടിൽ ചോദ്യങ്ങൾ ചോദിക്കും, ബിക്കോസ് ദേ ആർ സോ ക്യൂരിയസ് അബൌട്ട് ദ വേൾഡ് അറൗണ്ട് ദം. സോ ദേ വിൽ കീപ് ഓൺ ആസ്കിങ് ക്വസ്റ്റ്യൻസ് അബൌട്ട് ദീസ് ഹാപ്പനിങ്സ് ഇൻ ദ വേൾഡ്. അപ്പോൾ ഇവർ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ വരുന്ന പൂച്ച ഇങ്ങനെ മ്യാവ് മ്യാവ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ആരെയായി വിളിക്കുന്നേ? അതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, വൈ ആർ ദ ക്യാറ്റ് ആൻഡ് ദ ഡോഗ്സ് എനിമീസ്? ഇസ് ഇറ്റ് ബിക്കോസ് ദേ ആർ ബ്രദേഴ്സ്? അവർ ചേട്ടനും അനിയനും ആയതുകൊണ്ടാണോ എപ്പം നോക്കിയാലും അടി കൂടുന്നത്? അതായത് ഇവരുടെ വീട്ടിൽ അങ്ങനെയാണ്, ചേട്ടനും അനിയനും ഒക്കെ തമ്മിൽ ഭയങ്കര മുട്ടമഴക്കാണ്. അടുത്ത ചോദ്യം എന്താ? അമ്മക്കുരുവി ആ ഭക്ഷണം തേടി പുറത്തേക്ക് പോകുമ്പോൾ കുഞ്ഞിക്കുരികൾക്ക് പേടിയാവില്ലേ? അവർ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, കൂട്ടിൽ ഒറ്റയ്ക്കല്ലേ? അടുത്ത ചോദ്യവും രസകരമാണ്. അതായത് സ്കൈ മദർ, ആകാശം എന്ന് പറയുന്നത് ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് ദേഷ്യം വരില്ലേ? എപ്പോ അമ്മയ്ക്ക് കുറെ കുഞ്ഞുങ്ങളുണ്ട്. അമ്മ ഇല്ലാത്ത സമയം നോക്കി അമ്മയുടെ സിന്ദൂര ചെപ്പ് അവർ രാവിലെ വൈകിട്ട് തട്ടിയിടും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേ ആർ ടോക്കിംഗ് അബൌട്ട് ദ റെഡ്നെസ് ഇൻ ദ സ്കൈ. ആ ഒരു വെർമീലിയൻ റെഡ് കളർ, ഒരു സിന്ദൂര കളറിലുള്ള ഒരു സ്കൈ വരുമല്ലോ രാവിലെയും വൈകുന്നേരം. അപ്പം അത് അവർ ധരിച്ചിരിക്കുന്ന അങ്ങനെയാണ്, അങ്ങനെയായിരിക്കും അവർക്ക് കഥ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് മുതിർന്നവരെ. അപ്പം അങ്ങനെയുള്ള ഒരു 1000 ചോദ്യങ്ങളുമായിട്ട് ഇതുപോലെയുള്ള സ്ത്രീകളുടെ പുറകേ ഈ കുട്ടികൾ നടക്കും. അപ്പം ഇനി നോക്കാം എന്താ സംഭവിക്കുന്നത്. ദ ചെറിഷ്ഡ് ഡാർലിംഗ് ഓഫ് എ വെൽതി ഫാമിലി can exercise many unjust privileges over the servants in the household. She will ride nothing but a human horse. She must be told a dozen stories before she will drink a glass of milk at the end of a crowded day. If she must desist from further mischief and go to sleep, her old slave must sing every song she knows. Appo ini penkuttigale patti veendum parayana, especially if the girl child is a cherished darling, oru veettile oru omana kutti aanengile bhayangara vaashiyum ഒക്കെ ആയിരിക്കും. എസ്പെഷ്യലി ഇഫ് ദേ ഹാവ് എ ലോട്ട് ഓഫ് സെർവൻസ് ഇൻ ദ ഹൗസ് ഹോൾഡ് ടു ലുക്ക് ആഫ്റ്റർ ദെം. ആ സെർവൻസിൻ്റെ കാര്യമൊന്നും പറയേ വേണ്ട. ഈ കുട്ടിക്ക് ഒരു മനുഷ്യ കുതിര തന്നെ വേണം, അതായത് കുതിര കളിക്കണം ആൾക്കാർ. ഈ കുട്ടി പുറത്തിരുത്തി അങ്ങനെ പോകണം. പിന്നെ ഉറങ്ങ, ഒരു 1000, 1200 കഥ പറഞ്ഞാൽ മാത്രമേ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയുള്ളൂ. ആൻഡ് ഓൾസോ അറ്റ് ദ എൻഡ് ഓഫ് എ ക്രൗഡഡ് ഡേ ഷി ഹാസ് ടു ലിസൺ ടു എ ഡസൻ സോങ്സ് ബിഫോർ ഷി വിൽ ഗോ ടു സ്ലീപ്പ്. അങ്ങനെ വാശിയുള്ള കുട്ടികളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി ഈ സോങ്സിനെ പറ്റി അല്ലെങ്കിൽ സ്റ്റോറീസ് ഇവർ കേൾക്കുന്ന, ഇവർ മെയ്ഡ് സെർവൻസ് ഓൾഡ് സെർവൻസിൻ്റെ അടുത്ത് നിന്ന് കേൾക്കുന്ന കുറച്ച് സ്റ്റോറീസിനെ പറ്റി, സോങ്സിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. ലെറ്റ് സീ. അങ്കിൾ മൂൺ വാസ് എക്സോസ്റ്റഡ് ഫോർ ഹി ഹാഡ് ബീൻ വാണ്ടറിങ് ഓൾ ഡേ ഇൻ സെർച്ച് ഓഫ് ഫുഡ് ഫോർ ഹിസ് സ്റ്റാർവിംഗ് വൈഫ് ആൻഡ് ചിൽഡ്രൻ. അറ്റ് ലാസ്റ്റ് ബൈ ഡസ്ക് ഹി ഹാഡ് ഫൗണ്ട് എ ഹാൻഡ് ഫുൾ ഓഫ് ബ്രോക്കൺ റൈസ് ഗ്രെയിൻസ്. On his way home across the vast sky, he slipped and the rice grains scattered and became stars. The little one interrupts to ask innocently, and are the children still crying for food? Okay, aadyathe kadha ivide parayunnu valare rasagaramayittulla reethiyil. And we can notice that these are stories about what is happening around them in the nature mostly. And they are trying to, these old women are trying to interpret these happenings in the nature by giving them a fancy
എക്സ്പ്ലനേഷൻ, ഒരു ഇമാജിനേറ്റീവ് എക്സ്പ്ലനേഷൻ കൊടുത്ത് നേച്ചറിലുള്ള ഹാപ്പനിങ്സിനെ കുട്ടികൾക്ക് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ കഥകളാക്കി പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങൾ വരുന്ന സംഭവത്തിനെ പറ്റിയിട്ടുള്ള ഒരു കഥ പറയുകയാണ്. അങ്കിൾ മൂൺ, അമ്മളിയമ്മാവൻ വളരെ ക്ഷീണിച്ചിട്ടായിരുന്നു. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ഭക്ഷണം തപ്പി നടക്കുകയായിരുന്നു. അവർ പകൽ മുഴുവൻ വിശന്നിരിക്കുകയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു കൈ നിറച്ചും അരി കിട്ടി, എ ഗ്രെയിൻ ഫുൾ ഓഫ് റൈസ്. അയാൾ അതുമായിട്ട് സൂക്ഷിച്ചു വരുമ്പോഴത്തേക്ക് വരുന്ന വഴി ഹി സ്ലിപ്ഡ് ആൻഡ് ഫെൽ, ആൻഡ് ദീസ് റൈസ് ഗ്രെയിൻസ് ഫെൽ ഫ്രം ഹിസ് ഹാൻഡ് ആൻഡ് ഇറ്റ് സ്കാറ്റേർഡ് എവ്രിവെയർ. ഈ ചെതറിപ്പോയ അരിയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചോദിക്കും, എക്സൈറ്റഡ് അല്ല, അപ്പോൾ പെട്ടെന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട് ചോദിക്കുന്ന, അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇപ്പോഴും വിഷമിരിക്കുവാണോ, അവർക്ക് അരി കിട്ടിയില്ല, അച്ഛൻ അരി കൊണ്ടുവന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇങ്ങനെ ചോദിക്കാം. ലെറ്റ്സ് വെൻ ദ സ്കൈ ടേൺസ് ഡാർക്ക്, വെൻ ലൈറ്റ്നിങ് ഫ്ലാഷസ് ആൻഡ് ദ തണ്ടർ റോഴ്സ്, വി നോ ദാറ്റ് ദ ലോർഡ് ഓഫ് ദ സ്കൈസ് ഇസ് പ്രിപ്പയറിംഗ് ഫോർ വാർ. ദ ഗ്രേറ്റ് വൺ ദ സൺ സെറ്റ് ഔട്ട് ഇൻ ഹിസ് റോയൽ ചാരിയറ്റ് ടു മാരി ദ ഡോട്ടർ ഓഫ് ദ ലോർഡ് ഓഫ് ദ സ്കൈസ്. എ ഡീമൺ സ്റ്റോപ്ഡ് ഹിം ഓൺ ദ വേ and would not let him go. The lord of the skies whirled his sword. The thunder you hear is a demon roaring in pain, and the raindrops you see are the tears of the bride and her attendants, distraught with the fear that the wedding will never take place. Infant logic must clear it out. And did the wedding take place? ഇനി അടുത്ത കഥ. This is also another interesting story which is framed by one of these women, old women, to satisfy the demands of a young darling of a household. Ratri malayum idiyum minnalum okke varumbo avaru parayunna oru pratheka kadayanu. Nalla minnal undu, idi vettunnundu, malayum nannayittu peyunnundu. Ningalkku ariyallo ippo endha sambhavikkunnu. Lord of the skies, aakashathile deivam, ഒരു യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഹീ ഈസ് പ്രിപ്പയറിങ് ഫോർ വാർ. കാരണം എന്താണ്, അയാളുടെ മകളുടെ വിവാഹമായിരുന്നു ഈ ദൈവത്തിൻ്റെ മോളുടെ കല്യാണമായിരുന്നു. ഈ കല്യാണം പയ്യൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇറ്റ് വാസ് എ ഗ്രേറ്റ് വൺ, ദ സൺ ഇറ്റ്സെൽഫ്, സൂര്യദേവൻ തന്നെയാണ് ഈ കുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ, സോറി, ഈ സൺ ഇങ്ങനെ രഥത്തിൽ, ചാരിയറ്റിൽ കയറി വരുന്ന വഴിക്ക് ഒരു അസുരൻ, എ ഡീമൺ, സ്റ്റോപ്ഡ് ഹിം ഓൺ ദ വേ ആൻഡ് ഹീസ് വീൽഡിങ് എ സ്വോർഡ്, ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ കുറേ നേരമായിട്ട് കാത്തിരുന്നിട്ടും വരനെ കാണാതെ വന്നപ്പോഴത്തേക്ക് ലോർഡ് ഓഫ് ദ സ്കൈസ് ബിക്കം വെരി ആംഗ്രി. ഹീസ് പ്രിപ്പയറിങ് ഫോർ എ വാർ അഗെയിൻസ്റ്റ് ദ ഡീമൺ കൈൻഡ് ആൻഡ് ദാറ്റ് ഇസ് വാട്ട് യു ആർ ഹിയറിങ്. അപ്പോൾ ഈ തണ്ടർ, ലൈറ്റ്നിങ് എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് ദ ഡീമൺ റോറിങ് ഇൻ പെയിൻ. ഡീമണിനെതിരെ യുദ്ധം ചെയ്തു തുടങ്ങി, ഇപ്പം ഡീമണിനെ വെട്ടി, വാളെടുത്ത് വെട്ടി, അയാൾ കരയുന്നതാണ് ഈ ഇടിയായിട്ട് നിങ്ങൾ കേൾക്കുന്നത്. അതുപോലെ ഈ മഴ പെയ്യുന്ന കണ്ടില്ലേ, യു നോ വാട്ട് ദേ ആർ, ദേ ആർ ദ ടിയേഴ്സ് ഓഫ് ദ ബ്രൈഡ് ആൻഡ് ഹർ അറ്റൻഡൻസ്. കല്യാണം നടന്നില്ലല്ലോ, കല്യാണം നടന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന പെൺകുട്ടികളുടെ കരച്ചിലാണ് ഈ മഴയായിട്ട് വന്ന് വീഴുന്നത്. അപ്പം ഈ കുട്ടികൾ വളരെ ഇന്നസെൻ്റ് ആയിട്ട് അഗെയിൻ ചോദിക്കും, കല്യാണം നടന്നോ, എന്നിട്ട് ഡിഡ് ദ വെഡിങ് ടേക്ക് പ്ലേസ്. അപ്പോൾ അതാണ് കുട്ടികളുടെ ഒരു ലോജിക് എന്ന് പറഞ്ഞാൽ, ദേ ഓൾവേസ് ഫീൽ ദാറ്റ് ദ സ്റ്റോറീസ് ദേ ഹിയർ ആർ ഇൻഡീഡ് ട്രൂ ഹാപ്പനിങ്സ് അറൗണ്ട് ദ വേൾഡ്. സോ ലെറ്റ്സ്, വി ഓൾ ലേൺഡ് അവർ ഫസ്റ്റ് ലെസൺസ് ഇൻ ലൈഫ് ഫ്രം സച്ച് വിമൻ. ഇറ്റ് വാസ് ഫോർബിഡൻ ടു സ്വിം ഇൻ ദ ടാങ്ക് നെക്സ്റ്റ് ഡോർ ബിക്കോസ് ടു പീപ്പിൾ വൺസ് ഡ്രൗൺഡ് ഇൻ ഇറ്റ്. ഇഫ് ലിറ്റിൽ ഗേൾസ് വെൻ ടു പ്ലേ അണ്ടർ ദ ഇലഞ്ഞി ട്രീ, എ യക്ഷി വുഡ് ടെയർ ദം ടു പീസസ്. ഇഫ് യു പ്ലേഡ് വിത്ത് യുവർ ഷാഡോ, യു വുഡ് ബി ബോൺ എ ഡീമൺ ഇൻ യുവർ നെക്സ്റ്റ് ലൈഫ്. As we approach the last stage of childhood, these old women begin to seem as useless to us as antiquated wooden cradles. Their hands suddenly feel coarse and rough. And yet, the crude images that those roughened nails once etched on the tender walls of a child's mind continue to gleam fitfully beneath the veneer of time, now clear, now indistinct. ഇനി വളരെ ജനറൽ ആയിട്ടുള്ളൊരു കാര്യം, അഗെയിൻ ദിസ് പാരഗ്രാഫ് ഇസ് എ ജനറൽ സേയിങ് ദാറ്റ് നമ്പൂതിരി വിമൻ, ദേ ഓൾ എസ്പെഷ്യലി ഗേൾസ് ലേൺ ദർ ലെസൺസ് ഇൻ ലൈഫ് ബൈ സച്ച് ഓൾഡ് മെയ്ഡ് സെർവൻസ് ഹു ടു കെയർ ഓഫ്, ദേ വർ കെയർ ടേക്കേഴ്സ്. ഈ കെയർ ടേക്കേഴ്സ് എന്നാണ് ലൈഫിൻ്റെ ലെസൺസ്, ആദ്യത്തെ പാഠങ്ങളൊക്കെ ഈ കുട്ടികൾ പലരും പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ലേൺ ചെയ്ത കുറച്ച് ലെസൺസിനെ പറ്റി പറയുന്നുണ്ട്. വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ പോകരുത്, കാരണം അവിടെ രണ്ടുപേരും മുങ്ങി മരിച്ചിട്ടുണ്ട്. ദാറ്റ് ഇസ് ദ ഫസ്റ്റ് ലെസൺ. നെക്സ്റ്റ് ലെസൺ ഇസ് യു ഡോണ്ട് ഹാവ് ടു വെൻ ഇറ്റ് ഇസ്
ഇലഞ്ഞി മരത്തിന്റെ കീഴിൽ പോയി കളിക്കരുത് അവിടെ ഒരു യക്ഷിയുണ്ട് ആൻഡ് യക്ഷി വിൽ ക്യാച്ച് യു ആൻഡ് ടെയർ യു ടു പീസസ് അനദർ ലെസൺ ഇസ് യു ഷുഡ് നോട്ട് പ്ലേ വിത്ത് യുവർ ഷാഡോ വട്ട് വിൽ ഹാപ്പൻ യു വിൽ ബി ബോൺ ആസ് എ ഡീമൺ ഇൻ യുവർ നെക്സ്റ്റ് ലൈഫ് അപ്പോൾ ഇങ്ങനെ കഥകളൊക്കെ കേട്ട് രസിച്ച് they learn their first lessons from these ladies and when the childhood is about to end they no longer want to be seen along with these ladies ee ladies inde aavashyam ange theernu pogunu ennu venam parayan they seem useless to them like antiquated wooden cradles cradles aavashyam varunathu kunjungal kunjungalkku aayikkallo orangan vendittaan tottil aavashyam varunathu പക്ഷെ ഈ കുട്ടികൾ ഇപ്പൊ വലുതായി തുടങ്ങി അതുകൊണ്ട് അവർക്ക് ഇനി അമ്മച്ചിമാരുടെ ഇതൊന്നും കേൾക്കണ്ട കഥകളൊന്നും കേൾക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല ബിക്കോസ് നൗ ദ ഹാവ് ഫ്രെയിമിംഗ് മോർ ഫ്രണ്ട്ഷിപ്സ് ഔട്ട്സൈഡ് ദ സർക്കിൾസ് സോ ദ ആർ നോട്ട് ഇൻട്രസ്റ്റഡ് ടു സ്പെൻഡ് ടൈം വിത്ത് ദീസ് ലേഡീസ് ആൻഡ് ദേ ബിക്കം ആസ് യൂസ്ലെസ് ആസ് ആൻറ്റിക്വേറ്റഡ് വുഡൻ ക്രേഡിൽസ് ആൻറ്റിക്വേറ്റഡ് മീൻസ് ഓൾഡ് ഏൻഷ്യൻറ്റ് വുഡൻ ക്രേഡിൽസ് അതുപോലെ ഇവർ തൊടുന്നൊന്നും പിന്നെ ഇഷ്ടമല്ല ബിക്കോസ് ദ ഹാൻഡ്സ് ആർ കോസ് ആൻഡ് റഫ് പക്ഷേ ഇവർ ഒരിക്കൽ മനസ്സിൽ കോറിയിട്ട ചില പാഠങ്ങൾ കഥകൾ അത് എപ്പോഴും ഈ കുട്ടികളുടെ കൂടെ ഉണ്ടാവും ചിലപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ടുണ്ടാവും ചിലപ്പോൾ അത് വളരെ പതിഞ്ഞ ഒരു മെമ്മറി ആയിട്ട് ഉണ്ടാവും ഇനി വി ആർ ഗോയിങ് ടു മീറ്റ് ആർ പ്രൊട്ടാഗണിസ്റ്റ് വൺസ് ഐ വാസ് 13 ഐ ഹാഡ് നോ ടൈം ഫോർ നങ്ങേലി പെണ്ണ് ഹർ ഹൗസ് വാസ് എ ഗുഡ് 10 miles ഫ്രം ആസ് ഷി ഹാഡ് കം ടു അസ് വെൻ ഷി വാസ് 11 years ഓൾഡ് വെൻ മൈ ഫാദർ വാസ് സ്റ്റിൽ എ ചൈൽഡ് She had lived with us, a part of the family, for 62 years, till she was old and helpless. No one in her family had cared to arrange a match for her, so she had never married. Although she was unmarried, she always had children whom she could call her own. Their jewels were hers and their toys too. She shared their illnesses and all their pleasures. One by one, each child in the family became her charge. As she relinquished each little one who learned to walk on its own, another newborn was placed in her arms. She would hold it close and proudly chant, God gave this little baby to parents who longed for one. God gave this little baby to Nangeli who longed for one. She had sung generations of babies to sleep with her cradle songs, her affection flowing generously from father to daughter, uncle to nephew. Every child in the family grew up under her care. And yet, when she fell seriously ill in her 73rd year with rheumatic pains and chills, our foster mother had no home that she could call her own. Now, we have met our protagonist. Her name is Nangeli Penna. But Nangeli Penna, she was a caretaker of Lalithambika Andarjanam. She was brought up by Lalithambika Andarjanam. പക്ഷെ 13 വയസ്സായപ്പോഴത്തേക്ക് ഷി ഹാഡ് നോ ടൈം ഫോർ നങ്ങേലിപ്പെട്ട് നൗ ഷി ഹാസ് ബിക്കം എ ടീനേജർ ഷി ഹാസ് അതർ ഇൻട്രസ്റ്റ് ദൻ ലിസ്ണിംഗ് ടു ദിസ് ഓൾഡ് ലേഡി ഓൾ ദ ടൈം ദെൻ വി ഗെറ്റ് എ ലിറ്റിൽ ഹിസ്റ്ററി എ ലിറ്റിൽ ബാക്ക്ഗ്രൗണ്ട് അബൌട്ട് ഹൂ ദിസ് നങ്ങേലിപ്പെണ്ണ് വുമൺ ഇസ് അപ്പോൾ ഇവരുടെ വീട് ഒരു 10 mile ഇവ ഈ ഇല്ലത്ത് നിന്ന് ഒരു 10 mile അകലെയാണ് ഷി കെയിം ടു ദിസ് ഫാമിലി വെൻ ഷി വാസ് ഓൺലി 11 years ഓൾഡ് 11 വയസ്സുള്ളപ്പോൾ ഈ ലളിതാംബിക അന്തർജനത്തിൻ്റെ അച്ഛൻ അന്ന് കുഞ്ഞുവാവയായിരുന്നു ഈ വാവയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടി ആദ്യമായിട്ട് ഇവിടെ വരുന്നത് അന്ന് നങ്ങേലി പെണ്ണിന് 11 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ആൻഡ് ദെൻ ഷി ബിക്കെയിം എ പാർട്ട് ഓഫ് ദ ഫാമിലി ഷി ലിവ്ഡ് ഹാപ്പിലി വിത്ത് ദം ഫോർ 62 years അപ്പോൾ ഇപ്പോൾ ഇവർക്ക് 73 വയസ്സായിട്ടുണ്ട് 62 വർഷം ഈ ഫാമിലിയുടെ കൂടെ ഇവർ താമസിച്ചു നൗ ഷി ഹാസ് ബിക്കം ഓൾഡ് ആൻഡ് ഹെൽപ്ലെസ് ആൻഡ് ദെൻ നോ വൺ ഇൻ ഹർ ഫാമിലി ഓർ ദിസ് ഫാമിലി അറേഞ്ച് ദ മാരേജ് ഫോർ ഹർ സോ ഷി വാസ് unmarried and childless but yet she had a lot of children under her care she looked after every single child who was born in this family father to daughter uncle to nephew oru oru kutti ichiri valudaya ivrude kayinu pombulteku aa veetil aarengilo adutha oru kuttiye prasavichittundavu because you know joint family so anyway she had the cycle going on and every child she thought of the child as her own child and she shared the toys and games and everything she used to sing to them nangeli makkalillada veshamichirna parentsine devam kodutha kunnaanu ee kunnu adhana nangeliki vendi devam kodutha kunnaanu ee kunnu oro kunnine edukkumbidum ivaru valare omanathathode ee paattu paaduvarunnu she really meant that these children were her own And then she sung generations of babies. And then
ഫൈനലി വെൻ ഷി ബിക്കെയിം 73 ഷി സ്റ്റാർട്ടഡ് ഗെറ്റിംഗ് റുമാറ്റിസം വാദരോഗമൊക്കെ തുടങ്ങി അതോടെ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ എത്തി ആൻഡ് ഷി ഹാഡ് നോ ഹോം ബിക്കോസ് ഷി വാസ് അൺമാരിഡ് ഷി ഡസൻറ്റ് ഹാവ് എ ഹോം അപ്പോൾ അതുകൊണ്ട് ഇവരാകെപ്പാട് ഒറ്റപ്പെട്ട ഒരവസ്ഥയായി ദെൻ ലെറ്റ് സീ വാട്ട് ഹാപ്പൻ ടു നങ്ങേലിപ്പെണ്ണ When Nangelipenda left us, my youngest brother, the eighth in the family, was 3 years old. She bathed him, placed a tilakam on his forehead, dressed him in a silk shirt and trousers and kissed him, her eyes full of tears. Who will be Nangelipenda's baby now? He was my mother's last child. There would be no more babies in the Tharavad. Nangelipenda was old and sick now and she had no longer wanted to stay in a house where the other servants jeered at her. She was far too proud to stay. Where she was not needed. All the same, she was unutterably sad when she said goodbye to us. She kissed each of his children in turn and then asked me in a voice choked with tears, Will you think of me, child, when you're married and living happily with your husband? I'll come for your wedding. I was furious. I hated anyone talking to me about marriage. Two of my younger aunts had recently been married and both had left the house weeping. They seldom came home now. Who would look after my flower pots, my pictures, my cupboard, my books, if I went away as they had done? In that case, I said gruffly to Nangelipenda, you need never come back. And I moved away from her. She often asked my 11-year-old brother, when you've got your BA and all, what will you give Nangelipenda? He detested her, would never let go to her, never go to her. Get away from me. You'll stain my clothes with your snot. In the end, Nangelipenda realized what had happened. All the little ones whom she had hatched in the loving warmth of her hands had become birds that soared in the skies. They would find tall trees to build nests in. They would revel in the wide firmament. They would never come back to the little nest of broken twigs she had once been content with. Pini, we see a very emotional scene. So Nangelipenda is now 73 years old. She has got rheumatism, pains and chills. She doesn't want to stay in this house anymore because she can't do any work. Also, she is much too proud to stay in this house because she knows that she is not of no use to the house now. ഇവരെക്കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ല. അത് മാത്രമല്ല മറ്റ് servants who are younger than her. They are jeering her. Making fun of her. So she decides to go from there. And before she goes, youngest child, Lalithambika Andarjanathinte ethum ilaya sahodaran, 3 vayassulla oru kunnu vaava. Aa vaave kulippichu nettiyil oru tilaka okke oru pottakka thottu silk shirtum trouserum okke idippichu nirthittu aa kunninu ummayokke koduthittu parayanu. Ini Nangelipenda baby aaravum? Who will be Nangelipenda's baby now? Ente vaave ini aaraanu? എൻ്റെ കുഞ്ഞിനെ ആരാണ് എന്ന് ചോദിച്ചു. വളരെ ഇമോഷണലിയാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ഷീസ് ക്വൈറ്റ് ഷുവർ ദറ്റ് ഷീ വോണ്ട് ലുക്ക് ആഫ്റ്റർ എനി മോർ ചിൽഡ്രൻ ആൻഡ് ദെൻ ദിസ് ബേബി വാസ് ദ ലാസ്റ്റ് ചൈൽഡ് ഇൻ ദ ഫാമിലി ദർ വോണ്ട് ബി എനി അതർ ചിൽഡ്രൻ ഇൻ ദിസ് ഫാമിലി ആൻഡ് നങ്ങേലിപ്പെണ്ണ് ഇസ് വെരി ഓൾഡ് ആൻഡ് സിക്ക് ഷീ ഇസ് ടു പ്രൗഡ് ടു സ്റ്റേ ഇൻ ദ ഹൗസ് ആഫ്റ്റർ ദാറ്റ് ആൻഡ് ദെൻ ഷീ ഗ്യാദർഡ് ഓൾ ദ ചിൽഡ്രൻ ഇൻ ദ ഹൗസ് ഹോൾഡ് ഷീ കിസ്ഡ് ഈച്ച് ഓഫ് ദം ഓരോ കുട്ടിയെ ഉമ്മ വയ്ക്കുമ്പോഴും അവരുടെ അടുത്ത് പോകുമ്പോഴും വളരെ ഇമോഷണലായിട്ട് കരഞ്ഞുകൊണ്ടാണ് ഇവർ ചെല്ലുന്നത് അപ്പോൾ ഏറ്റവും മൂത്ത കുട്ടി 11 വയസ്സുള്ളൊരു കുട്ടിയാണ് അല്ല ആദ്യം ലളിതാംബിക അന്തർജനത്തിനെ തന്നെയാണ് അവരോട് തന്നെയാണ് ഫേവൽ ബിഡ് ചെയ്യുന്നത് ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നത് ഷീസ് 11 ഐ ഡോണ്ട് നോ ഹൗ ഓൾഡ് ഷീസ് അറ്റ് ദിസ് പോയിന്റ് ഓഫ് ടൈം അവിടെ ചെന്ന് കുട്ടിയെ പെട്ടെന്ന് ഇങ്ങനെ ലളിതാംബിക അന്തർജനത്തിനെ കെട്ടിപ്പിടിച്ച് ചോദിക്കുകയാണ് മോളുടെ കല്യാണമൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഈ നങ്ങേലിപ്പെണ്ണിനെ ഓർക്കുമോ ഞാൻ വരും നിന്റെ കല്യാണത്തിന് വരും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു ബിക്കോസ് ഷീ ഇസ് യങ് ചൈൽഡ് ഷീ ഡസൻ വോണ്ട് എനിബഡി ടോക്കിംഗ് അബൌട്ട് ഹർ ഗെറ്റിംഗ് മാരീഡ് ആൻഡ് ഓൾസോ റീസെൻ്റ്ലി ടു ഓഫ് ഹർ ആൺസ് ഗോട്ട് മാരീഡ് ആൻഡ് ദേ ലെഫ്റ്റ് ദ ഹൗസ് ദേ നെവർ ഈവൻ കെയിം ബാക്ക് അവർ കരഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് കരഞ്ഞതാണ് ഈ കൊച്ചുകുട്ടിയുടെ ബുദ്ധിയിൽ അതാണ് കുട്ടിക്ക് പെട്ടെന്ന് തോന്നിയ ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ പടങ്ങൾ എൻ്റെ കബോർഡ് എൻ്റെ പൂച്ചട്ടികളൊക്കെ ആരും നോക്കും അപ്പോൾ പെട്ടെന്ന് ഈ കൊച്ചിന് അങ്ങ് ദേഷ്യം വന്നു ലളിതാംബിക അന്തർജനത്തിന് ദേഷ്യം വന്നു നങ്ങേലിപ്പെണ്ണിനോട് അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എന്നെ കാണണ്ട ഇവിടെ വരണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇവരുടെ അടുത്ത് നിന്ന് അങ്ങ് പോയി ഷി വാസ് നോട്ട് ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ് ദി ഇമോഷണൽ ഡെപ്ത് ഓഫ് ദിസ് മൊമെൻറ്റ് അത് അടുത്ത ഏറ്റവും മൂത്ത കുട്ടിയുടെ അടുത്ത് 11 വയസ്സുള്ള ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിച്ചു മോൻ ബി എ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നങ്ങേലിപ്പെണ്ണിനെ ഓർക്കുമോ എന്നെ എനിക്ക് എന്ത് തരും
അപ്പോഴത്തേക്ക് ഇയാൾ ഈ പയ്യനും ഇവരുടെ കൈ വിട്ടിട്ട് ഓടി. കാരണം എന്താന്ന് വെച്ചാൽ, ഓ മൂക്ക് ഒലിപ്പിച്ച് വന്നേക്കോ, എൻ്റെ ഷർട്ടിലൊക്കെ ഇത് പറ്റി, ഷർട്ടൊക്കെ വൃത്തിയാടാക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും വളരെ റൂഡായിട്ടാണ് ഈ കുട്ടികളെല്ലാം വരുന്നത്. അപ്പം നങ്ങേലി പെണ്ണിന് ഒരു ഒരു കാര്യം മനസ്സിലായി, ഓൾ ദീസ് ബേബീസ് ദേ വർ ബ്രോട്ട് അപ്പ് ഇൻ ദ വാർംത്ത് ഓഫ് ഹർ ഹാൻഡ്സ്, നൗ ദേ ഹാവ് ഗ്രോൺ അപ്പ്, ദേ ഹാവ് ബിക്കം ബേർഡ്സ് ആൻഡ് ദേ ഹാവ് ഫ്ലോൺ അവേ ഫ്രം ദ നെസ്റ്റ്. ഈ കുട്ടികളൊന്നും എൻ്റെ കുട്ടികളല്ല ഇപ്പോൾ എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇറ്റ്സ് എ വെരി ഇമോഷണൽ, വെരി സാഡ് തിങ് ടു സി, ബിക്കോസ് ഓൾ ദീസ് ചിൽഡ്രൻ ആർ ബ്രോട്ട് അപ്പ് ബൈ ദിസ് ലേഡി ആൻഡ് നൗ നോബഡി വാണ്ട്സ് ഹർ, നൗ ദറ്റ് ഷീ ഈസ് ഓൾഡ് ആൻഡ് നൗ ദറ്റ് ദേ ആർ ഓൾഡ് ഇനഫ് ദേ ഡോണ്ട് അപ്രീഷിയേറ്റ് ഹർ എനി മോർ. ലെറ്റ് സി, വൺ ഓഫ് നങ്ങേലി പെണ്ണിസ് ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ഹാഡ് എ ഗ്രാൻഡ് ഡോട്ടർ ഹു ഹാഡ് എ ബേബി എവറി ഇയർ. ഷീ കുഡൻറ്റ് ഗോ ഔട്ട് ടു വർക്ക് ബിക്കോസ് ഓഫ് ദ ലിറ്റിൽ വൺസ്. നങ്ങേലി അമ്മ അറൈവ്ഡ് ആൻഡ് ടുക്ക് ചാർജ്. ഓവർ ദ നെക്സ്റ്റ് ഫ്യൂ ഇയേഴ്സ് ഷീ ഹാഡ് എ ഗുഡ് ഫോർച്യൂൺ ടു ഹാവ് ഫൈവ് ബേബീസ് ടു ടേക്ക് കെയർ ഫോർ. നൺ ഓഫ് ദ ചിൽഡ്രൻ വാണ്ടഡ് ദ മദർ, ദേ പ്രിഫേർഡ് ദ ന്യൂ ഗ്രാൻഡ് മദർ. ദ ഇയേഴ്സ് വെൻറ്റ് ബൈ. ഡിസ്പൈറ്റ് ഓൾ മൈ പ്രൊട്ടസ്റ്റ് ഐ ഹാഡ് ടു ഗിവ് ഇൻ ആൻഡ് ഗെറ്റ് മാരീഡ്. നങ്ങേലി പെണ്ണ് ഡിഡ് നോട്ട് കം ടു മൈ വെഡിങ്. ഇൻസ്റ്റെഡ് ഹർ ഗ്രാൻഡ് ഡോട്ടർ ബ്രോട്ട് ഇസ് ദ ന്യൂസ്. ഇറ്റ് സ്റ്റാർട്ടഡ് വിത്ത് എ ഫീവർ ആൻഡ് എ ചിൽ. ഷീ ഡിഡ്ന്റ് ഈവൻ ലാസ്റ്റ് ടു അവേഴ്സ്. ഓ അമ്മേ, ദ ലിറ്റിൽ വൺ ഇസ് സ്റ്റിൽ ക്രൈം. ഷീ റെഫ്യൂസസ് ടു ഈറ്റ് ബിക്കോസ് ഷീ വാണ്ട്സ് ഹർ ഗ്രാൻഡ് മദർ. പിന്നെ വാട്ട് ഹാപ്പൺ ടു നങ്ങേലി പെണ്ണ് ആഫ്റ്റർ ദാറ്റ്, ആഫ്റ്റർ ഷീ ലെഫ്റ്റ് ദിസ് ഫാമിലി. അപ്പം അതിനെ പറ്റിയിട്ടാണ് പിന്നെ പറയുന്നത്. അപ്പം നങ്ങേലി പെണ്ണ് ഷീ ആക്ച്വലി വെൻറ്റ് ടു എ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ഗ്രാൻഡ് ഡോട്ടർ, ഇവരുടെ ഒരു അകന്ന ബന്ധത്തിലുള്ളൊരു ഗ്രാൻഡ് ഡോട്ടറിൻ്റെ അടുത്ത് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ, ദിസ് ലേഡി യൂസ് ടു ഹാവ് എ ചൈൽഡ് എവറി എല്ലാ വർഷവും കൃത്യമായിട്ട്, ലൈക്ക് ക്ലോക്ക് വർക്ക് ഷീ യൂസ് ടു ഹാവ് എ ബേബി. അപ്പോൾ അവരുടെ കൂടെ പോയി ഒരു 4 വർഷത്തോളം അവരുടെ കൂടെ നിന്നു. ഓരോ ഈ 4 വർഷത്തിൽ ഷീ ഹാഡ് ദ ഗുഡ് ഫോർച്യൂൺ ടു ലുക്ക് ആഫ്റ്റർ 5 ബേബീസ്. ഡു ദ മാത്ത്, ഓക്കെ, ഇൻ 4 ഇയേഴ്സ് 5 ബേബീസ്. വൺ മസ്റ്റ് ബി എ പെയർ ഓഫ് ട്വിൻസ് ഓർ സംതിങ്, ട്വിൻസ്, ഓക്കെ. എനിവേ, അവിടെ നങ്ങേലി അമ്മ വാസ് വെരി ഹാപ്പി ബിക്കോസ് ദേർ വർ ബേബീസ് ടു ലുക്ക് ആഫ്റ്റർ. ഷീ കെയിം വെൻ ടു ദ ഹൗസ് ആൻഡ് ഷീ ടുക്ക് ചാർജ്, ഷീ ടുക്ക് കെയർ ഓഫ് ദ ബേബീസ്. അങ്ങനെ കുറച്ച് വർഷങ്ങളൊക്കെ കടന്നുപോയി. വർഷങ്ങൾ കടന്നുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പ്രൊട്ടസ്റ്റ് ചെയ്തെങ്കിലും ഈവൻ ലളിതാംബിക അന്തർജനം ഹാഡ് ടു ഗിവ് ഇൻ ആൻഡ് ഗെറ്റ് മാരീഡ്. ആൻഡ് നങ്ങേലി പെണ്ണ് ഡിഡ് നോട്ട് കം ടു ഹർ വെഡിങ്, ബട്ട് ഹർ ഗ്രാൻഡ് ഡോട്ടർ, ദിസ് വുമൺ ഹു ഹാഡ് ദ ബേബീസ് എവറി ഇയർ, ഷീ കെയിം. ആൻഡ് ഇവർ പറഞ്ഞു, നങ്ങേലി പെണ്ണിപ്പോൾ ഇല്ല, മരിച്ചുപോയി. പെട്ടെന്നായിരുന്നു മരിച്ചു പോയത്. പെട്ടെന്ന് ഒരു ദിവസം പനി വന്നു, വരയ്ക്കാനൊക്കെ തുടങ്ങി. 2 മണിക്കൂറിനുള്ളിൽ ഇവർ മരിച്ചുപോയി. അപ്പോൾ ആ സമയത്ത് ഏറ്റവും ഇള കുഞ്ഞ് കുഞ്ഞു വാവയായിരുന്നു. അതിന് അമ്മയൊന്നും വേണ്ട. ദേ ഓൾ ദി ചിൽഡ്രൻ നീഡ് ഇസ് എ ഗ്രാൻഡ് മദർ. അമ്മുമ്മേ അമ്മുമ്മേ എന്ന് വിളിച്ച് ആ കുഞ്ഞിപ്പോഴും കരയുന്നുണ്ട്. കുഞ്ഞിനെ അറിയില്ലല്ലോ മരിച്ചുപോയ കാര്യം. ലെറ്റ്സ് സീ, ഇൻ ടൈം ഐ ഹാഡ് എ ബേബി ടു. ഐ ഹണ്ടഡ് എവറി വേർ ഫോർ എ ലൈവ് വുഡൻ ക്രേഡിൽ ദാറ്റ് വുഡ് കീപ് മൈ ചൈൽഡ് അവേ ഫ്രം ഫയർ ആൻഡ് വാട്ടർ. Calm him when he cried and look after him with care. The memory of Nangeli Penna came alive again and touched my heart. The old servant had been dead for years now. No one like her could be found in any part of the country. Her granddaughter had her own children and grandchildren to look after. Indeed, all the mothers and grandmothers I knew had children of their own to take care. After a long and arduous search, I found someone named Bhanumati. She was 14. Had never handled babies before and was herself a child. When the baby cried, she would not come anywhere near him. And anyway, it would have been no use if she did. The baby burst into tears every time he saw her cross face. Let's see what happened to Lalithambika Andarjanam now. She got married and in due time she also had a baby. And then she started looking for an old woman to look after her child. കുട്ടിയെ നോക്കാൻ വേണ്ടി ഒരു കെയർ ടേക്കറിനെ അന്വേഷിച്ച് നടന്നു. പക്ഷെ അങ്ങനെ ആരെയും കിട്ടിയില്ല. ഈവൻ ദിസ് ഗ്രാൻഡ് ഡോട്ടർ ഓഫ് നങ്ങേലി പെണ്ണ്, ഷീ ഹാഡ് ഹെർ ഓൺ ചിൽഡ്രൻ ആൻഡ് ഗ്രാൻഡ് ചിൽഡ്രൻ ടു ലുക്ക് ആഫ്റ്റർ. അപ്പം മെമ്മറീസ് അബൌട്ട് നങ്ങേലി പെണ്ണ് ആൻഡ് ഹൗ ഷീ ലുക്ക്ഡ് ആഫ്റ്റർ ഹെർ ആൻഡ് ഹെർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് വെൻ ദേ വർ യങ്, ഇറ്റ് കെയിം ബാക്ക് ടു ഹെർ. ആൻഡ് ഈവൻ ദ സ്റ്റോറീസ് വിച്ച് നങ്ങേലി പെണ്ണ് ടോൾഡ് കെയിം ബാക്ക് ടു ഹെർ. ആൻഡ് ദെൻ ആഫ്റ്റർ എ ലോങ് സെർച്ച് ഷീ ഫൗണ്ട് സംവൺ. ദിസ് ഗേൾസ് നെയിം ഇസ് ഭാനുമതി. Bhanumati is 14 years old. She has never been close to babies. She has never handled babies. And she herself is a child. Every time the baby cried, she would not go near him. She would be very afraid. Njan enganu aduthu poyini endengil sambhavichalo ennu arne Bhanumati maari nikku. Ini adava Bhanumati chennal Bhanumati na mokam nu arna oru endha paraya bhayangara oru omanathu onnum illa.
ഒരു മാതൃത്വത്തിൻ്റെതായ യാതൊരു ഫീലിങ്സും ഇല്ല. അത് കാണുമ്പോഴത്തേക്ക് കൊച്ചിന് പിന്നെയും കരച്ചിൽ കൂടും. അതുകൊണ്ട് തന്നെ ഭാനുമതിയെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. I caught myself remembering the innumerable ways in which Nangeli Penna used to coax a fractious child with good humor again. She would twist her lips in an expression of reproach, widen her eyes, hold out her arms and say, "Did you hear the drums, little one? There he comes, the Kavadi man. With a young moon in his hair, he comes on a blue peacock. Velavan, my savior, Harohara, Harohara." If you don't come with me, little one, Nangeli Penna will go off by herself. Which child could resist her invitation? ഇനി ഈ കുട്ടി ഇങ്ങനെ ഇവരുടെ കുഞ്ഞ് കരയുമ്പോഴെല്ലാം ഇവർ നങ്ങേലി പെണ്ണിനെ പറ്റി ഓർക്കും. കാരണം ഇവർ കരഞ്ഞോണ്ടിരുന്നപ്പോൾ നങ്ങേലി പെണ്ണ് എന്തൊക്കെ ട്രിക്ക് വെച്ചിട്ടാണ് ഇവരെ ആശ്വസിപ്പിച്ചിരുന്നതെന്ന് ഇവർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നു. അപ്പം ഷീ വുഡ് കോക്സ് എ ഫ്രാക്ഷ്യസ് ചൈൽഡ്. കോക്സ് മീൻസ് കാം ആൻഡ് ഇൻ, അങ്ങനെ ഒരു രീതിയിൽ അവരെ അനുനയിപ്പിക്കുക എന്ന് പറയില്ലേ, അതാണ്. എ ഫ്രാക്ഷ്യസ് ചൈൽഡ് ഈസ് എ മൂഡി ചൈൽഡ്, ഒരു ഐറേറ്റ് ചൈൽഡ്. ഒരു മൂഷേട്ടയൊക്കെയുള്ള പിള്ളേരെ പെട്ടെന്ന് അവരെ വരുതിക്ക് വരുത്താനുള്ള ഒരു നാക്കൊക്കെ നമ്മുടെ നങ്ങേലി അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ഷി ഹാഡ് ഗുഡ് ഹ്യൂമർ ടു. ചുണ്ടൊക്കെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തു ഇങ്ങനെയൊക്കെ വെച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നന്നായിട്ട് വൈഡൻ ചെയ്ത് ഡ്രംസ് കേട്ടോ, ചെണ്ടയുടെ ശബ്ദം കേട്ടോ എന്ന് കുഞ്ഞിനോട് ചോദിക്കും. കാവടിയാണ്, കാവടി വരുന്നുണ്ട് എന്നിട്ട് പാട്ടൊക്കെ പാടും. വിത്ത് എ യങ് മൂൺ ഇൻ ഹിസ് ഹെയർ ഹി കംസ് ഓൺ എ ബ്ലൂ പീകോക്ക്, വേലവൻ മൈ സേവ്യർ, ഹര ഹരോ ഹര ഹര. അപ്പോൾ കാവടിയും കൊണ്ട് വേലവൻ വരുന്നതിൻ്റെ പാട്ടൊക്കെ ഇങ്ങനെ പാടും. എന്നിട്ട് പറഞ്ഞ് വേലവനെ കാണാൻ വാ, കാവടി കാണാൻ വാ. ഇപ്പം നങ്ങേലി അമ്മയുടെ കൂടെ വന്നില്ലെങ്കിൽ നങ്ങേലി അമ്മ ഒറ്റയ്ക്ക് പോവും. അപ്പം ഇത് കേൾക്കുമ്പോൾ ഏത് കുട്ടിയാണെങ്കിലും ദേ കുഡ് നോട്ട് റെസിസ്റ്റ് എ ഇൻവിറ്റേഷൻ. അപ്പം ഇങ്ങനെ കുറേ ട്രിക്സ് ഒക്കെ നങ്ങേലി അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. ഐ റിമെമ്പർ മൈ ബെസ്റ്റ് ഫ്രണ്ട്സ് മദർ, ഷീ ഈസ് ഫുൾ ഓഫ് ട്രിക്സ് ലൈക്ക് ദിസ്. ഷി സെറ്റ് ദ സ്റ്റോറി വൺസ്, എൻ്റെ ഫ്രണ്ട് കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഷീ വാസ് ക്വൈറ്റ് ചെറിയൊരു വാശിക്കാരിയൊക്കെ ആയിരുന്നു, പാലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് കുടിക്കില്ല. അപ്പോൾ പാല് കൊണ്ടുവച്ച് കുടിച്ചില്ല. അപ്പോഴത്തേക്ക് എന്നാൽ അമ്മ കുടിക്കാന്ന് പറഞ്ഞ് അമ്മ എടുത്ത് കുടിച്ചു പാല്. അമ്മ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട് പറയാണ്, എനിക്കിപ്പോൾ പാല് വേണം. അപ്പോൾ വേറെ പാലെടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ല, എനിക്ക് ആ പാല് തന്നെ വേണം എന്ന് ഭയങ്കര വാശി. അപ്പോഴത്തേക്ക് ആൻറ്റി ഇങ്ങനെ ഗ്ലാസ് ഒക്കെ എടുത്ത് അമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് കുറേ ഇങ്ങനെ ശ്രമിച്ചു, ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ ശ്രമിക്കുന്ന പോലെ കാണിച്ചപ്പം ഷി വാസ് ഓൺലി 2 years old ഓർ സംതിങ് മൈ ഫ്രണ്ട്. അപ്പോൾ കൊച്ചിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ആൻറ്റി ഇങ്ങനെ പറഞ്ഞു, അയ്യോ മക്കളെ കിട്ടുന്നില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വേറെ പാലെടുത്തിട്ട് വരട്ടെ അമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചിൽഡ്രൻ ആർ ലൈക്ക് ദാറ്റ്. അവർക്ക് കുറച്ച് നേരത്തേക്ക് വാശിയൊക്കെ ഉണ്ടാകും. സമ്മൺ നീഡ്സ് ടു ജസ്റ്റ് എൻ്റർടൈൻ ദം ഡ്യൂറിങ് ദിസ് ടൈം. സോ അങ്ങനെ ഒരു പ്രത്യേക ഒരു നേച്ചർ നമ്മുടെ നങ്ങേലി അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. ഫ്രം ആർ അപ്സ്റ്റേഴ്സ് വിൻഡോ വി കുഡ് സീ ദ നാഗമല റേഞ്ച് എൻവലപ്ഡ് ഇൻ ക്ലൗഡ്സ്, ടു സ്ട്രേഞ്ച് റോക്ക് ഫോർമേഷൻസ് ദാറ്റ് ലുക്ക് ലൈക്ക് ഡീമൺസ് കവേർഡ് ഇൻ സ്മോക്ക് ലേ ബിറ്റ്വീൻ ടു ഓഫ് ഇറ്റ്സ് പീക്സ്. ദേ വർ നോൺ ആസ് പാണ്ഡി ആൻഡ് പാണ്ഡ്യത്തി. Whenever a child cried, Nangeli Penna would say, "Look at Pandi and Pandyathi. God turned them into rocks because they were obstinate and willful. The most disobedient child would give in to this threat, for no one wanted to turn into a rock that could not move." And then, of course, Nangeli Penna had to repeat the oft-told story once more with new embellishment. She would sit on the floor, her legs outstretched, eager to start, and the children would crowd around her, their eyes wide with delight, saying, "Tell us, how did Pandi and Pandyathi turn into rocks?" And then there was another story which she used to tell. Whenever a child was mad about something, bhayangara karachilum vaashiyokke kaanikkumbodhekku ivarude veettil ninnu nokki kaniyale Nagamala range kaanayirunnu, oru cheriyoru parvatha nira kaanunnundayirunnu. It will be enveloped in clouds. Avade rendu paaragalu kaanam. It looked very strange. ഇറ്റ് ലുക്ക് ലൈക്ക് ഡീമൺസ്, അസുരന്മാരെ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ രാക്ഷസന്മാരെ പോലെ ഇരിക്കുന്ന രണ്ട് പാറകളാണ്. ഈ പാറകളുടെ പേര് പാണ്ഡിയും പാണ്ഡ്യത്തിയും എന്നായിരുന്നു. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു കുട്ടി വാശി കാണിക്കുമ്പോഴത്തേക്ക് ജനലിൻ്റെ അടുത്ത് കൊണ്ടുപോയി, "പാണ്ഡ്യം പാണ്ഡ്യത്തെയും കണ്ടോ, അവരീ വാശി കാണിച്ചുകൊണ്ട് ദൈവം അവരെ എന്താക്കി, കല്ലാക്കി തീർത്തു, അവരെ പാറയാക്കി തീർത്തു, പാറയാവണോ?" എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കുട്ടികളെല്ലാം പെട്ടെന്ന് എവ്രി ഡിസൊബീഡിയൻ ചൈൽഡ് വുഡ് ഫോൾ ഫോർ ഹിസ് ത്രെട്ട് ആൻഡ് ദൈ വുഡ് കാം ഡൗൺ.
ആൻഡ് ദെൻ ദേ വുഡ് കോക്സ് ഹെർ ടു റിപ്പീറ്റ് ദി സ്റ്റോറി. ഒരുപാട് തവണ കേട്ടിട്ടുള്ള കഥയാണെങ്കിലും വീണ്ടും കേൾക്കണം എന്ന് പറഞ്ഞ് ആ നങ്ങയിലമ്മ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരുമോ എന്നും പറഞ്ഞിട്ട് എങ്ങനെയേ പാണ്ഡി പാണ്ഡിത്യം പാറയായത് എന്ന് ചോദിച്ച് പിന്നെയും വരും. അപ്പോൾ പിള്ളേരെ എല്ലാം പിടിച്ച് ചുറ്റും ഇരുത്തി ഇവർ തറയിൽ ചമ്രം പടഞ്ഞിരുന്ന് ഷി വുഡ് സ്റ്റാർട്ട് ദ സ്റ്റോറി. ലെറ്റ്സ് ലിസൺ ടു ദിസ് വണ്ടർഫുൾ സ്റ്റോറി. ഓക്കെ. ഡ്രമ്മിംഗ് ജെന്റ്ലി ഓൺ ഹർ നീസ് ദി ഓൾഡ് സ്റ്റോറി ടെല്ലർ വുഡ് ബിഗിൻ. വൺസ് അപ്പോൺ എ ടൈം ഇൻ ദ കിങ്ഡം ഓഫ് പാണ്ഡി ദ ലിവ്ഡ് എ കിങ് ആൻഡ് എ ക്വീൻ. ദ കിങ് ഹാഡ് എ ഗോൾഡ് ഷാരിയറ്റ് ദാറ്റ് ടുക്ക് ഹിം വെരെവർ ഹി വോണ്ടഡ് ടു ഗോ ആൻഡ് ദ ക്വീൻ ഹാഡ് എ ഗോൾഡ് ചെയിൻ ദാറ്റ് ഗേവ് ഹർ വാട്ട് എവർ ഷീ വിഷ് ഫോർ. വൺ ഡേ ദ കെയിം ടു ഹണ്ട് ഇൻ നാഗമല. The king, tired and thirsty after a long day's hunt, sat down on a rock. There was not a drop of water anywhere near. He prayed, Lord of Nagamala, if a pond appears here now, I'll make you a handsome offering. Amazing! A spring gurgled towards them from the top of the mountain. They took a handful of water in the hollow of their hands and drank, and their hunger and thirst were quenched. The exhausted queen prayed, Lord of the mountain, if you built me a palace here, I too will make you a worthy offering. Astonishing! A 7-story mansion appeared magically. Its floor was of gold, its walls of precious stones and gems. The king and the queen slept in it and woke up on the 3rd day. They were loath to leave. The king said, if I sell the entire Pandi kingdom, I'll never have as much gold as is here. Let's take as much as we can in our chariot. The queen said, I'll not find a single gem as lovely as these in the whole treasury. I must have one for my chain. Disgusted with their cupidity, God decided to punish them. You can stay here forever and enjoy the gold and the gems. And he turned them both into rocks. So you see, my children, how evil greed can be. So this story was very lovely and interesting and very imaginative piece of story. Let's see what the story was about. ഇപ്പോൾ സ്റ്റോറി എന്താണ്, ഒരു ഒരിടത്തൊരിടത്ത് പാണ്ഡി എന്ന് പറഞ്ഞിട്ടൊരു രാജ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു രാജാവും രാജ്ഞിയും ഉണ്ടായിരുന്നു. രാജാവിനൊരു സ്വർണ്ണരഥം ഉണ്ടായിരുന്നു. രാജാവ് വിചാരിക്കുന്ന സ്ഥലത്തേക്ക് ഈ രഥം രാജാവിനെ കൊണ്ടുപോകുമായിരുന്നു. രാജ്ഞിക്കാണെങ്കിൽ ഒരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു. രാജ്ഞി ആഗ്രഹിക്കുന്നതെല്ലാം ആ സ്വർണ്ണമാല രാജ്ഞിക്ക് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം അവർ നാഗമലയിൽ നായാട്ടിന് ഫോർ ഹണ്ടിങ്. രാജാവും രാജ്ഞിയും വളരെ tired eye, they were hungry and thirsty after a long day's hunt, and they decided to sit down on a rock. ഒരു പാറപ്പുറത്തിരുന്നു. അടുത്തെങ്ങും ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അയാള് അവിടുത്തെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, നാഗമലയിലെ ദേവനോട് പ്രാർത്ഥിച്ചു, ഇവിടെ ഇപ്പോൾ ഒരു കുളം വരുവാണെങ്കിൽ ഞാൻ നിനക്കൊരു ഹാൻസം ഓഫറിങ്, ഞാൻ എന്ത് വേണമെങ്കിലും തരാം എന്ന് രാജാവ് ഒരു ഓഫറിങ് വെച്ചു. ആൻഡ് സംതിങ് അമേസിങ് ഹാപ്പൻഡ് ആഫ്റ്റർ ദാറ്റ്. ഒരു ഉറവ, എ സ്പ്രിംഗ് ഗർഗിൾഡ് ഔട്ട് ഓഫ് നോ വെയർ. പെട്ടെന്നൊരു ഉറവ എവിടുന്നോ പൊട്ടിപ്പുറപ്പെട്ട് ഈ മൗണ്ടൻ, ഈ മലയുടെ മേളിൽ നിന്ന് പുറപ്പെട്ട് വന്നു. അവരൊരു ഒരു കുമ്പിള് വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ഇറ്റ് വാസ് വെരി സ്വീറ്റ് ആൻഡ് ദ ഹങ്കർ ആൻഡ് തേഴ്സ്റ്റ് വാസ് കംപ്ലീറ്റ്ലി ക്വെൻച്ഡ്. അവരുടെ ദാഹവും ക്ഷീണവും വിശപ്പും ഒക്കെ മുഴുവനായിട്ടും മാറി. അപ്പോൾ രാജ്ഞിക്ക് അപ്പോഴും ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ രാജ്ഞി പറഞ്ഞു, ലോർഡ് ഓഫ് ദ മൗണ്ടൻ, എനിക്കിവിടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാമായിരുന്നു. ആൻഡ് ഐ വിൽ ഓൾസോ മേക്ക് യു എ വർത്തി ഓഫറിങ്. And something astonishing happened. ഒരു 7-നിലയുള്ളൊരു പാലസ് അവിടെ, ഇറ്റ് കെയിം ഔട്ട് ഓഫ് നത്തിങ്. ആൻഡ് ദിസ് പാലസ് വാസ് ക്വൈറ്റ് അസ്റ്റോണിഷിങ്. അതിൻ്റെ തറയൊക്കെ സ്വർണം വെച്ചാണ് ഉണ്ടാക്കിയത്. വാൾസിലെല്ലാം പ്രഷ്യസ് ജെംസ്, മുത്തും പവിഴവും രത്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജാവ് രാജ്ഞി അവിടെ സുഖമായിട്ട് ഉറങ്ങി. 3rd ദിവസമാണ് അവർ എഴുന്നേറ്റത് തന്നെ. അത്ര ടയേർഡായിരുന്നു. ആൻഡ് ദേ ഡിഡ് നോട്ട് വോണ്ട് ടു ലീവ്. ആൻഡ് ദ കിങ് തോട്ട്, ഇത്രയും ഈ ഗോൾഡ് കൊണ്ടുണ്ടാക്കിയ കൊട്ടാരമൊക്കെയാണ്, ഇത്രയും സ്വത്ത് പാണ്ഡ്യരാജ്യം മുഴുവൻ വിറ്റാലും കാണത്തില്ല. അപ്പോൾ ഇത് എനിക്ക് വേണം, എത്ര ഗോൾഡ് എടുക്കാൻ പറ്റുന്നു അത്രയും ഗോൾഡ് എൻ്റെ രഥത്തിൽ കൊണ്ടുപോകാം എന്ന് രാജാവ് വിചാരിക്കും. അപ്പോൾ രാജ്ഞിയും വിചാരിക്കും, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള സ്റ്റോൺസ് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല, ഈവൻ ഖജനാവ് ട്രഷറിയിൽ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഐ വാണ്ട്സ് വൺ ഫോർ മൈ ഗോൾഡൻ ചെയിൻ. അപ്പം ഇത് ഇവരിത് മനസ്സിലാഗ്രഹിച്ചപ്പോൾ തന്നെ നാഗമലയിലെ ദേവൻ ഇതറിയേ. നാഗമലയിലെ ദേവൻ, ഹി വാസ് ഡിസ്ഗസ്റ്റഡ്, ഭയങ്കര വെറുപ്പ് തോന്നി ഇവരുടെ അടുത്ത്. ആൻഡ് ഹി ഡിസൈഡ് ടു പണിഷ് ദം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ നിൽക്കണമല്ലേ, നിങ്ങൾക്ക് ഈ ഗോൾഡും ജെംസും ഒക്കെ വേണം, എന്നാൽ ഇവിടെ തന്നെ അങ്ങ് പാറയായിട്ട് നിന്നോ. ആൻഡ് ഹി ടേൺ ദം ഇൻ ടു റോക്സ്. ആൻഡ് ദാറ്റ് ഇസ് എ സ്റ്റോറി ഓഫ് പാണ്ഡി ആൻഡ് പാണ്ഡ്യത്തി ആൻഡ് ഹൗ ദേ ബിക്കെയിം റോക്സ്. സോ യു സീ ഹൗ ഈവിൾ ഗ്രീഡ് ക്യാൻ ബി. ഇപ്പം ഗ്രീഡ് എന്ന് പറഞ്ഞ ഒരു വൈസ്, ആ ഒരു പ്രശ്നം
അത്യാഗ്രഹം, അത് എത്രമാത്രം ദോഷം ചെയ്യുന്നു നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് നങ്ങേലി പെണ്ണ് കുഞ്ഞുങ്ങളോട് ചോദിക്കുമായിരുന്നു. ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ വാശിയും ദേഷ്യവും ഒക്കെ അടക്കാൻ വേണ്ടി പറയുന്ന സ്റ്റോറീസ് ആയിരുന്നു. ദീസ് ഗ്രാൻഡ് മദേഴ്സ് ടെയിൽസ് വിച്ച് ഹാവ് ദർ ഒറിജിൻ ഇൻ സൂപ്പർസ്റ്റിഷൻസ് സ്റ്റേ ലോങ് ഇൻ അവർ മൈൻഡ്സ് കംപ്ലീറ്റ് വിത്ത് എ മോറൽ ദാറ്റ് ഇസ് റിലേറ്റഡ് ടു ലൈഫ്. ബട്ട് ദ വിമൻ ഹു നറേറ്റഡ് ദം, വിമൻ ലൈക്ക് നങ്ങേലി പെണ്ണ്, ആർ നോ മോർ. Today's children no longer have old-fashioned wooden cradles. They have pretty bunched ones of fine net. Old, sweet country songs have been forgotten and recorded music has taken place. But the heart of the child does not change. One day, when thunder roared and rain swished down, my son asked me, "What is that thudding on the roof, Amma?" I knew what it was. Sea water becomes water vapor, rises, cools, and falls as rain. When clouds collide, sparks of electricity are ignited, and there is lightning and thunder. I knew, but all the same, I said to him, "It is the Lord of the skies making ready for war." So that brings us to the end of that story. So let's see, let's discuss the ending of the story. അപ്പോൾ ഇങ്ങനെയുള്ള grandmother's tales, മുത്തശ്ശി കഥകൾ, ഈ മുത്തശ്ശി കഥകൾ ദ ഹാവ് ദർ ഒറിജിൻ ഇൻ സൂപ്പർസ്റ്റിഷൻസ്, അന്ധവിശ്വാസങ്ങളിലാണ് ഇതിൻ്റെ ഒറിജിൻ എങ്കിലും ഇറ്റ് സ്റ്റേയ്സ് ലോങ് ഇൻ ആർ മൈൻഡ്സ് ബിക്കോസ് വി ഹേർഡ് ഓൾ ദീസ് സൂപ്പർസ്റ്റീഷ്യസ് സ്റ്റോറീസ് ആസ് ചിൽഡ്രൻ. ഇറ്റ് സ്റ്റേയ്സ് വിത്ത് അസ് ഫോർ എ ലോങ് ടൈം. ഈവൻ വെൻ വി ആർ ഓൾഡ് ഇറ്റ് കംസ് ബാക്ക് ടു അസ്. ദീസ് മെമ്മറീസ് ഓഫ് ഹിയറിംഗ് ദീസ് സ്റ്റോറീസ് കംസ് ബാക്ക് ടു അസ്. വിമൻ ലൈക്ക് നങ്ങേലി പെണ്ണ്, വി നോ ലോങ് ഹാവ് ദ. ഈ ദിവസങ്ങളിൽ നമുക്ക് ഇവരെ പോലുള്ള സ്ത്രീകളെ നമുക്ക് കിട്ടുന്നില്ല കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇഫ് നവ ഡേയ്സ് നോ ബഡി യൂസസ് വുഡൻ ക്രീഡൽസ്, തടിക്കട്ടിലൊന്നും ആരും ഉപയോഗിക്കുന്നില്ല, എല്ലാവർക്കും നെറ്റൊക്കെ ഉള്ള ഫാൻസി ആയിട്ടുള്ള തൊട്ടിലുകളൊക്കെ ആയി എല്ലായിടത്തും. പക്ഷേ കുഞ്ഞുങ്ങളുടെ അതുപോലെ തന്നെ താരാട്ട് പാട്ട്, ഓൾഡ് കൺട്രി സോങ്സ്, അങ്ങനെയുള്ള സോങ്സ് ഒന്നും ഇപ്പോൾ ഇല്ല. അതിന് വരെ റെക്കോർഡഡ് മ്യൂസിക്കായി കുട്ടികൾക്കെല്ലാം. എസ്പെഷ്യലി നവ ഡേയ്സ് ചിൽഡ്രൻ ഡോണ്ട് ഇവൺ വോണ്ട് ടു ലിസൺ ടു സോങ്സ്, ദി വോണ്ട് ടു സീ ദ സോങ്സ് ഇൻ ദർ mobile phones. Even children have their own cell phones these days, right? So, but one thing has not changed. That thing is the heart of a child. Oru kunninte hrudayam. Adinu veliya maattam onnum vannittilla. So, oru divasam ലളിതാംബിക അന്തർജനത്തിൻ്റെ മകൻ കൊച്ചുകുട്ടിയാണ്, 2-3 വയസ്സൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. മഴ പെയ്തപ്പോഴത്തേക്ക് ഓടി വന്ന് അമ്മയോട് ചോദിക്കും, "അമ്മ, അതെന്തുവാ റൂഫിൽ, എന്താ മേൽക്കൂരയിൽ എന്തോ വന്ന് മഴ ഇങ്ങനെ വീഴുന്ന ശബ്ദം കേൾക്കുകയാണ്. അപ്പം അതെന്താ, അതെന്താ വെള്ളെന്താ?" എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ലളിതാംബിക അന്തർജനം എങ്ങനെ ചിന്തിക്കും, ഷീ ന്യൂ വാട്ട് ദ സയൻസ് ബിഹൈൻഡ് ഇറ്റ്. റെയിൻ എന്താണെന്നുള്ളത് പുള്ളിക്കറിയാം. കടലിലെ വെള്ളം വാട്ടർ വേപ്പർ ആകുന്നു, അത് മുകളിലേക്ക് പോകുന്നു, അത് തണുക്കുന്നു, അത് വെള്ളമായിട്ട് മഴയായിട്ട് താഴെ വീഴുന്നു. അതുപോലെ എന്താണ് തണ്ടറും ലൈറ്റ്നിങ്ങും ചോദിച്ചാൽ, വേണ്ട ക്ലൗഡ്സ് കൊളൈഡ് എത്തിച്ചത് ഇലക്ട്രിസിറ്റി ഈസ് ഇഗ്നൈറ്റഡ് ആൻഡ് ദർ ഇസ് തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്. ഷീ ന്യൂ ദ സയൻസ് ബിഹൈൻഡ് ഇറ്റ്, ബട്ട് ഷീ വോണ്ടഡ് ടു റൈറ്ററേറ്റ് ദ സ്റ്റോറീസ് വിച്ച് ഷീ ഹേർഡ് ആസ് എ ചൈൽഡ്. മേ ബി ഷീ വോണ്ടഡ് ടു പാസ് ഓൺ ദി ഇമാജിനേറ്റീവ് ടൈംസ് ഓഫ് എ ചൈൽഡ്ഹുഡ്, ദ കേർട്സി ഓഫ് വിമൻ ലൈക്ക് നങ്ങേലി പെണ്ണ്. ഷീ സെഡ്, അതെന്താണെന്നറിയാമോ? ആകാശത്തിലെ ദൈവം യുദ്ധത്തിന് പുറപ്പെടുകയാണ്. വി ഓൾറെഡി നോ ദ സ്റ്റോറി, വാട്ട് ദ സ്റ്റോറി വാസ്, ദാറ്റ് ഇറ്റ് വാസ് ഹിസ് ഡോട്ടേഴ്സ് വെഡിങ് ടു ദ സൺ ഗോഡ് ആൻഡ് ദ ഡീമൺ കമ്മിങ് ഇൻ, യു നോ ഇറ്റ്. സോ ദിസ് വാസ് എ വണ്ടർഫുൾ സ്റ്റോറി, എ സ്വീറ്റ് ആൻഡ് ലവ്ലി ആൻഡ് ഇമോഷണൽ സ്റ്റോറി അബൌട്ട് ദി ഇമ്പോർട്ടൻസ് ഓഫ് പീപ്പിൾ ഇൻ ആർ ലൈഫ്സ്. വെൻ വി ഗ്രോ അപ്പ് വി സീം ടു ഫൊഗെറ്റ് ദർ ഇമ്പോർട്ടൻസ് ആൻഡ് വാട്ട് ദേ മെൻറ്റ് ടു അസ് അറ്റ് സം പോയിൻ്റ് ഓഫ് ടൈം. So this is a reminder that every single person who has come into your life, they have their value. They have taught you some valuable lesson or another. Nowadays, especially with people coming and walking out of your life every day, especially with things like you say these days, tape, ennaka parayunnu, even tape is a good thing according to me, because they leave you with a lot of experience so you can avoid that situation again. And every person who comes into our life bears some kind of lesson and an experience for us. So that might be what the story is about. It is also a story about forgotten women like Nangeri Penda. We all grew under the shadow of one woman or another. We all had grandmothers and relatives who looked after her. I had
a person called Vellamachi. Vellamachi was my father's grandmother. She died when I was 21 when she died, and she was 104 years old. She was quite healthy, a very handsome looking woman, full of stories, very clean actually. She was very keen on keeping her surroundings clean, and I really enjoyed being with her. When I was born, both my parents were working, and they wanted somebody to take care of me when they went for work, and that's when my father brought his grandmother to our house in Trivandrum, and it was wonderful growing up with her by my side. And then my sister was born, and she also took care of my sister, and we had this good opportunity to take care of her when she became old and helpless. So it's always good and wise not to forget where you came from, not to forget who looked after you, and always be considerate. And on that sweet note, I'm ending this sweet and lovely story. Thank you so much for your attention, and I hope you have enjoyed this class.